ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന അതിരപ്പള്ളിയിലുള്ള സ്നോ സ്ട്രോമിലാണ് പോകുന്നത്. അതിരപ്പള്ളിയിൽ മഞ്ഞ് പെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് അവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ മിക്ക ആൾക്കാരും സ്നോ സ്ട്രോമിൽ പോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും കാണാം, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയങ്ങളെ നേരെ വീഡിയോയ്ക്ക് പോകാം. അങ്ങനെ നമ്മൾ സ്നോ സ്ട്രോമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ രണ്ടുപേരെ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ സ്വന്തം അനിയൻ, ഇതെൻ്റെ കസിൻ ബ്രദറാണ്. പേര് പറഞ്ഞു ശ്രീ കൈലാസ്. ശ്രീ കൈലാസ് അഖിലാണ് എൻ്റെ അനിയന്മാർ. അപ്പോൾ നമ്മൾ സ്നോ സ്ട്രോമിൽ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുത്ത് കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ബാക്കി പരിപാടിക്ക് കിടക്കാം. അപ്പോൾ സ്നോ സ്ട്രോമിൽ കയറുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു ഫിഷ് തെറാപ്പി ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. ഫിഷ് തെറാപ്പിയുടെ അവിടെ പൈസ, ഇവിടെ ഫിഷ് തെറാപ്പിയുടെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 80 രൂപയാണ് ഇവിടെ കയറാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ കയറി മസാജൊക്കെ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ കയറുമ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ടിക്കറ്റ് കയറാൻ പറ്റും. ഇവിടെ എല്ലാവർക്കും കൂടി കയറാനാണ് പോണേ. ചെരുപ്പൂരിയിട്ട് കയറണം. കാലിട്ടാ മതി. ഈ മീനുകളൊക്കെ വന്നു തുടങ്ങി. നല്ല രസമുണ്ട്. 10 മിനിറ്റാണ് ഇതിന്റെ ടൈം. നിറച്ച് മീനുകളെ. മീനിന്റെ കാലിലൊക്കെ നിറച്ച് മീനാ. അവൻ്റെ കാലിൽ കുറച്ച് മീനുണ്ട്, എൻ്റെ കാലിൽ നിറയെ മീനുണ്ട്. എൻ്റെ കാലിൽ അത്യാവശ്യം ഉണ്ട്. നല്ല കിക്കിളേ ഉണ്ട്. വേദന ഒന്നും കിക്കിളേ ഉണ്ട്. കാലിലത്തെ ചെളിയൊക്കെ പോവും എന്നാ തോന്നണേ. പിന്നെ സ്നോ സ്ട്രോമിൽ കയറുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് മാക്സിമം സോക്സ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇല്ലാത്തവർക്ക് ഒന്ന് വാങ്ങാം. 100 രൂപയാണ് പെയർ. 100 രൂപയല്ല, സോറി, 50 രൂപയാണ് പെയർ. 50 രൂപ ഒരു പെയർ സോക്സിൻ്റെ എന്നാ പറഞ്ഞത്. അപ്പോ സൂപ്പറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ ഇക്ലി വെക്കണം, എല്ലാവരും ചെയ്ത് നോക്കണം. ഇവിടേക്ക് വരുമ്പോ ബെസ്റ്റ് ട്രൈ. അടിപൊളിയാണ്. എല്ലാവരും വരുമ്പോ ഇവിടെ ചെയ്യണം. എന്താ രസം നോക്കി. എല്ലാ മീനും എൻ്റെ അടുത്താണ്. അവരോടൊന്ന് ജസ്റ്റ് കാല് പൊക്കി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ മീനും എൻ്റെ അടുത്തേക്ക് വരുമോ നോക്കാൻ വേണ്ടിയിട്ട്. നല്ല മീൻ എൻ്റെ അടുത്താണ്. ഫിഷ് തെറാപ്പി ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ സ്നോ സ്ട്രോമിക്കാണ് പോണേ. ടിക്കറ്റൊക്കെ ഇവിടെ ഉണ്ട്. 3 ആളാണ് കയറാൻ പോണേ. ഞാനെൻ്റെ അനിയന്മാരൊക്കെ കയറാൻ പോണേ. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഗൈസ് അപ്പോൾ നമ്മൾ കയറി ഇവിടെയാണ് ഡ്രസ്സൊക്കെ നമ്മളോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, ബെഞ്ചിൽ ഇരിക്കാൻ പറഞ്ഞു. നമ്മളിവിടെ ബെഞ്ചിൽ ഇരിക്കുകയാണ്. ഒരു സോക്സൊക്കെ വേണം, അല്ലെങ്കിൽ അലൗഡല്ല. അപ്പോൾ അവർ ഡ്രസ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ നമുക്കുള്ള ഇവിടെ ബൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബൂട്ട്സ് ഇടാം. നമുക്കുള്ള സെറ്റേഴ്സൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനൗൺസ്മെന്റ് ഒക്കെ തുടങ്ങി. നമുക്കിവിടെ കയറാൻ പറ്റും. കയറാൻ മുന്നേ ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവര് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അപ്പോൾ അനൗൺസ്മെന്റ് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിക്ക് അവർ കിടക്കും. ഇവിടെ തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ വാതിൽ തുറന്നിട്ടുണ്ട്. കവാടം തുറന്നു. ഇങ്ങനെ കയറാം. കേൾക്കോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് അവരങ്ങനെ കയറ്റുന്നത്. അവിടെ അടച്ചിട്ടാണ്. അതിൻ്റെ ഉള്ളിലാണ് സംഭവം ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ കയറ്റാം ഗൈസ്. അങ്ങനെ അവിടെ തുറന്ന് തണവ് പോകാണ്ടിരിക്കാനാണ് തോന്നുന്നത്. എനിക്ക് പുറത്തേക്ക് തണവ് പോകാണ്ടിരിക്കാനാണ് ഇവിടെ ക്ലോസ് ചെയ്തിട്ട് അവിടെ അടച്ചിട്ടിട്ട് ആൾക്കാർ കയറിയിട്ടാണ് അങ്ങോട്ട് തുറന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാം. അവിടെ ഭയങ്കര തണവാണ്. മഞ്ഞൊക്കെ പുകയൊക്കെ വരുന്നത്. -10 ഇവിടെ പുറത്ത് കയറുന്നതിന് മുന്നായിട്ട് ഭയങ്കര ഞാൻ മുന്നിൽ കയറിയിട്ട് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ്. അടിപൊളി. എന്തൊക്കെ പോലെ എൻ്റെ പേജ് കയറിയായിരുന്നു. ഇവര് മഞ്ഞെടുത്ത് കളിക്കാണ്. വായിലേക്ക് ഓടിയ വീടിട്ടാ.
ചെറിയൊരു വീടാണ്. ഇതിൻ്റെ ഉള്ളൊരു രക്ഷയില്ല, ഭയങ്കര വകയാണ്. ഇനി മുകളിലേക്കൊക്കെ പോയി നോക്കാം. മഞ്ഞത്തിരിക്കുമ്പോ ഭയങ്കര തണവത്തിരിക്കണ പോലെ ഫീല് തന്നെ. നീ കേറിയില്ലേ? നീ നമുക്ക് ഐസ് ബ്രിഡ്ജിൽ കയറാം. വുഡൻ ബ്രിഡ്ജ് കയറാം. വുഡൻ ബ്രിഡ്ജിക്ക് പോയാൽ നമ്മൾ അവിടെ തന്നെ സ്ലൈഡിൽ നമുക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് കയറി നോക്കാം. ഈ ബ്രിഡ്ജ് കിടന്ന ആടും നടക്കുമ്പോഴേക്ക് ആടും. ഇവിടെ തന്നെ തിരിച്ചിട്ടു. അവിടെ ഒരു സ്ലൈഡിൽ നിന്ന് നമുക്ക് അങ്ങനെ പോയി കയറാം. ഇതിലൂടെ കയറിയിട്ട് ഈ സ്ലൈഡും കൂടി കയറാം. നീ കയറിക്കോ, നീ ആദ്യം കയറിക്കോ. അവൻ ഒരുപാട് പേര് മറ്റേതിനേക്കാളും ചെറുതാണ്. ഇത് വലിയ കുഴപ്പമില്ല, എന്നാലും മറ്റേതിനേക്കാളും ചെറുതാണ്. അത്രയൊന്നുമില്ല. ഇത് ചെറിയ പിള്ളേർക്ക് പറ്റിയൊരു സ്ലൈഡാണ്. കേരളത്തിലെ നമ്പർ 1 സ്നോ പാർക്കാണ് ഇവിടെ. കോഴിക്കോട് ഇവിടെയുണ്ട്, വേറെ ഒന്ന് പുതിയ ഒന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചെറിയ സ്നോ അധികം പറ്റാത്തവർക്ക് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. കയറി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും സ്നോ കയറാൻ തിരിച്ച് കയറാം. ഇവിടെയൊക്കെ കയറാം. ഇരുന്നിട്ട് സുന്ദര സാധനമാണ്. എൻ്റെ മൂക്കൊക്കെ മരവിച്ച്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കടയില്ല, അത് ഞാൻ കാണിച്ചു തരാം. നീര് പോണ നോക്കിക്കോ.
നോക്കിയിട്ടില്ല ഗൈസ്. വീട് കഴിയാതിരിക്കാൻ ഗൈസ്. ഇവിടെ ഇനി ഒരു കടയുണ്ട്. ഈ സ്റ്റോറിന്റെ ഉള്ളിലായിട്ടൊരു പെൻഗിൻ കേസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി നോക്കാം. ഇവിടെ ഇരിക്കാനുള്ള മരത്തിൻ്റെ ഒക്കെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി വയ്ക്കാം. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് 2 ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ ആണ് ഓർഡർ ചെയ്തേക്കണം. അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. റേറ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇപ്പം എത്തും. ഇതാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഒരു മിക്സ്ഡ് വെജ് സൂപ്പും 2 ബ്ലാക്ക് ടീയും, ഒരു ബ്ലാക്ക് ടീയും 2 ബ്ലാക്ക് കോഫിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. നമുക്കിത് കഴിക്കാം. എല്ലാവരും ഓരോരുത്തരായിട്ട് കഴിച്ചു. സൂപ്പ് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. ഇവിടെ തുടങ്ങി ഡാൻസറിങ്ങൊക്കെ തുടങ്ങിയിട്ട് കേക്കിട്ട് തോന്നുന്നത്. പാട്ടൊക്കെ വെച്ച് തുടങ്ങിയിട്ട് ഇവിടെ ഡാൻസ് ആദ്യം ആൾക്കാർ കളിച്ചു തുടങ്ങിയിട്ടില്ല. കളിച്ച് തുടങ്ങണം. അങ്ങനെ കഴിഞ്ഞു. എങ്ങനെയുണ്ടോ? സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. നാളെ എന്തായാലും 20 പനിയൊക്കെ പിടിക്കാൻ തോന്നുന്നത്. സൂപ്പൊക്കെ വലിയ പനിയായിട്ട് ഇവിടെ ഡ്രസ്സ് മാറിയിട്ട് താഴ്ത്തി ഇറങ്ങിയിട്ട് കാണാം. നോസ്ട്രോമിന്ന് ഇറങ്ങി. ഭയങ്കര തണവ. -10 ആണ്. ലാസ്റ്റ് ഇപ്പോൾ തണവ് കൂടി വരായിരുന്നു. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം 45 മിനിറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് 45 മിനിറ്റ് സർവൈവ് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പറ്റാത്തവർക്ക് ഉള്ളിൽ കയറി ഇരിക്കാം ഉള്ള ഓപ്ഷൻ ഉണ്ട്. കുറച്ച് നേരം ഇരുന്നിട്ട് വീണ്ടും ഇറങ്ങാനും പറ്റും. അതിനുള്ളൊരു റൂം സംവിധാനം അവിടെ ഉണ്ട്. എക്സീറ്റ് ചെയ്യണമെങ്കിൽ എക്സീറ്റും ചെയ്യാം. 45 മിനിറ്റ് സർവൈവ് ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ വീഡിയോ എൻ്റെ ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടുമുട്ടുന്നവരേക്കും ബൈ. खत्म. बाय बाय, टाटा, गुड बाय.